വെൽക്കം ബാക്ക് ടു NGC മാസ്റ്റർ. അപ്പോൾ നമ്മളൊന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാമല്ലോ ഗൈസ്. അപ്പോൾ ഞാൻ എന്താ എക്സ്പെരിമെൻ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല. എക്സ്പെരിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫയർ എക്സ്റ്റിൻഗ്വിഷൻ്റെ ഒരു മോഡൽ പോലെയുള്ളതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ചിലപ്പോൾ എയർ ടൈറ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാം. ഇതിന് ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ഇങ്ങനത്തെ ഒരു പാത്രം കണ്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളിത് ഫുള്ള് വീഡിയോ എടുത്തിട്ട് ചെയ്തേനെ. ഇതൊരു പാത്രത്തിൻ്റെ ഇവിടെ തൊള്ളയിട്ട് നൂല് വെച്ചിട്ട് ഒരു ഇതിൻ്റെ ക്യാപ്പ് കെട്ടിയിട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതൊക്കെ എയർ ടൈറ്റ് ആയിരുന്നു മുൻപ്. ഇപ്പോൾ എയർ ടൈറ്റ് ആണോ അല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് തുടങ്ങാമല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതിന് ഈ അടപ്പില്ലേ, ഈ അടപ്പിൻ്റെ അകത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇടുന്നത്. ബേക്കിംഗ് സോഡ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രമല്ലേ ഇതിൻ്റെ അകത്തേക്കാണ് നമ്മളെ ഇതിലത്തെ മെയിനായിട്ടുള്ള ആവശ്യമുള്ള സാധനമാണ് ഈ വിനാഗിരി. വിനാഗിരി നമ്മൾ ഈ പാത്രത്തേക്ക് ഒഴിക്കണം. ഞാൻ ഇതിലൊരു അടിക്കുള്ള ലേശം മതി, അധികം വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതിലൊഴിച്ചു. ഇനി നമ്മൾ നമ്മുടെ ബേക്കിംഗ് സോഡ ഇതിൻ്റെ അകത്തേക്ക് വീഴാതെ പതുക്കെ നമ്മൾ ഇങ്ങനെ അടയ്ക്കണം ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ അടച്ച് വെച്ച് ഇനി നമ്മളെ എക്സ്പെരിമെൻ്റ് കിടക്കാൻ പോവാണ്. അപ്പോൾ ഇതിന് നമ്മൾ മെഴുകുതിരി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കത്തിക്കാൻ പോകട്ടോ. മെഴുകുതിരി കത്തിച്ചു. ഇനി നിങ്ങൾ നോക്കുക, ഇതാണ് നമ്മുടെ ഇതിലെ എക്സ്പെരിമെൻ്റ്. നമ്മളിപ്പോൾ ഇതൊക്കെ ലൈറ്റൊക്കെയാണ്. ഇതിൽ ലീക്ക് ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ലീക്കിലുണ്ടെങ്കിൽ ഇത് പണ്ടത്തെയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇത് ചെയ്ത് നോക്കാം. നമുക്ക് അതിനായിട്ട് നമ്മൾ ശരിക്കത്തെ ഫയർ എക്സ്റ്റിൻഗ്വിഷൻ അല്ല, ഇതിലാണ് നമ്മൾ ലിഡ് വെച്ചിട്ടുള്ളത്. നമ്മളിത് കുലുക്കണം. അതിൻ്റെ മുമ്പ് നമ്മൾ ഇതിൻ്റെ എൻഡിൻ്റെ അവിടെ വെച്ച് അടച്ചു പിടിച്ചിട്ട് വേണം നമ്മളിത് കുലുക്കുക. അപ്പോൾ ഗ്യാസ് ഒന്ന് ആക്കി നമ്മളിത് ആക്കിയാണല്ലേ ഗൈസ്. ഇപ്പോഴും ഇതിൻ്റെ റിയാക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊരു ശബ്ദം വന്നത് കേട്ടില്ലേ, അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നുള്ളത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ഇതിന് ചുറ്റോറം ഓക്സിജൻ കിട്ടാണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് എന്നുകൊണ്ടാണ് മെഴുതിൽ കിട്ടത്. പിന്നെ നമ്മളിത് ചെയ്തതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ടിന്നിൽ തന്നെയാണ് എയർ വന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.